ഹലോ ഹായ് വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? ടിപ്സ് ടു പ്രിവെൻറ്റ് കോൾഡ് ആൻഡ് കഫ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു കോൾഡോ അല്ലെങ്കിൽ കഫ്, തുമ്മൽ അല്ലെങ്കിൽ ജലദോഷം, ചുമ, അങ്ങനെ കഫം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വരും അല്ലേ? അപ്പം അത് വരുന്ന എങ്ങനെയൊക്കെ ഞാൻ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ചെറിയ ചെറിയ ടിപ്സ്. അപ്പം കുറേയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ കൂടിയും കുറേ ഞാൻ തന്നെ ട്രൈ ചെയ്ത് ഞാൻ ചെയ്യുന്ന മെത്തേഡ്സ് അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ എങ്ങനെയാണെന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കടക്കാം. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക്ക് പെട്ടെന്ന് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം എന്താ പറയുക, ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയാലോ, വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ, അപ്പം അവർക്ക് വേണ്ടി ഞാൻ ചെയ്യുവാണ്. പിന്നെ ഇപ്പം എന്തായാലും നമ്മുടെ കോവിഡ് കേസസ് കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ ഒരു മൂന്നാം തരംഗമാണ്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ എന്താ പറയുക, സൂക്ഷിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും നമ്മൾ ഇങ്ങനെ ജലദോഷവും കഫവും ചുമയൊക്കെ വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക. അപ്പം അങ്ങനെയുള്ള ചെറിയ ടിപ്സാണ് പറഞ്ഞു തരുന്നത് എങ്ങനെയാണെന്ന്, ഞാൻ ചെയ്യുന്ന മെത്തേഡ്സ്. പിന്നെ ഇതെല്ലാം മാക്സിമം കോവിഡ് പോസിറ്റീവായി കഴിയുമ്പം നമ്മളതിനെ ഫേസ് ചെയ്യണം. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. സോ ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഞാൻ കുറേ നാളായിട്ടൊരു എനിക്ക് തോന്നുന്നു ഒരു 4-5 ഇയേഴ്സായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, പല കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ പണ്ട് ഈ പറഞ്ഞ എനിക്ക് ഭയങ്കര അലർജിക്കുള്ള ആളാണ്. അപ്പം ഭയങ്കരമായിട്ട് തുമ്മും. പിന്നെ മൂക്കടപ്പ്, ഇതുപോലെ മൂക്ക് എനിക്ക് ഒരു ചെറിയൊരു ബെൻഡിങ് ഉള്ളത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ട്. അപ്പം പണ്ടൊക്കെ ഭയങ്കര സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എപ്പോഴും ജലദോഷവും തുമ്മലും ഇത് തന്നെയാണ്, എപ്പോഴും പനി. അത് ഒരുപാട് മരുന്ന് കഴിച്ച് നമ്മൾ ഒരു വലിയ സ്റ്റേറ്റായപ്പോൾ പിന്നെ അത് കുറഞ്ഞു. അങ്ങനെ തുമ്മൽ അത് ആ ടൈമിൽ എനിക്കൊന്ന് മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം പക്ഷേ ഇങ്ങനെ അലോപ്പതി മെഡിസിൻസൊക്കെ ഞാൻ മാക്സിമം കുറയ്ക്കും. ഞാൻ അല്ലാതെ തന്നെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയൊക്കെ ചെയ്തിട്ട് മാറ്റും. പിന്നെ അതുപോലെ അലർജി ഉണ്ട്, പക്ഷേ കുറവാണ്, പണ്ടത്തെ അപേക്ഷിച്ചിട്ട് കുറവാണ്. പിന്നെ ചെറുതായിട്ട് ചുമ ഉണ്ടാവും. അപ്പം അതെന്തുകൊണ്ടൊക്കെയാണ് വരുന്നത് ഞാൻ പറഞ്ഞു തരാം. ചുമയുടെ ഒക്കെ എനിക്ക് വരുന്നതിൻ്റെ റീസൺസ് എന്തൊക്കെയാണെന്ന്. ചുമ, പിന്നെ അപ്പം ഒത്തിരി അങ്ങ് കൂടി കഴിയുമ്പോഴാണ് നമ്മൾ പിന്നെ മരുന്നൊക്കെ എടുത്ത് ഞാൻ അങ്ങനെ ചെയ്യുന്ന. കാരണം കുറേ കഫ് സിറപ്പെല്ലാം കഴിക്കുമ്പോൾ തന്നെ സെഡേഷൻ, ഉറക്കമൊക്കെ വരുന്നതാണ്. ഞാൻ മിക്കവാറും അതൊക്കെ അവോയ്ഡ് ചെയ്യും. എനിക്കത് അങ്ങനത്തെ മരുന്നൊന്നും താല്പര്യമില്ലാതെ കൂടുതലും ആയുർവേദ രീതിയിൽ ഹോം റെമഡീസ് പോലെ ചെയ്തിട്ടാണ് കുറയ്ക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഒത്തിരി പേർക്ക് യൂസ്ഫുള്ളും കൂടെ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. കുറച്ചൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബുക്കിൽ ഞാനിത് എഴുതി വെച്ചു. കാരണം ഞാൻ കുറച്ച് ഇങ്ങനെ എഴുതി വെച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നോക്കി എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വെച്ചു. ഇനി ഇത് ഉണ്ടോ, ഒരു നോട്ട്ബുക്കാണ്, ഉണ്ടോ, നല്ല രസമില്ലേ? ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാട്ടോ, ഈ ഒരു നോട്ട്ബുക്ക്. ഇതിൻ്റെ കമ്പനിയുടെ പേര് ബാംബൂ, അതുപോലെ പാപ്പൂ, PAPBOO. അവരുടെ ആമസോണിലുള്ളതാണ്, അവരുടെ വെബ്സൈറ്റും ഇതിലുണ്ട്. ഇതിൻ്റെ
കുറേ 3 കളക്ഷനായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിൽ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. നല്ലൊരു നോട്ട്ബുക്കാട്ടോ. ഓക്കെ, ഞാൻ ആദ്യം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പണ്ടൊക്കെ ആയിട്ട് നമ്മൾ ജലദോഷം വന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നിരുന്ന് അങ്ങ് അതൊക്കെ കൂടും. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇപ്പം നമുക്ക് ഫസ്റ്റ് ഇപ്പം തുമ്മുമ്പോൾ അറിയാൻ പറ്റും എന്തോ ഒരു അലർജി വരുന്നുണ്ട്, അല്ലെങ്കിൽ ജലദോഷം ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ചുമ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു ദിവസം ഒരു ഫുൾ ഡേ നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് സ്റ്റാർട്ടിങ് ആണ്, അല്ലെങ്കിൽ സെക്കൻഡ് ഡേ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ സെക്കൻഡ് ഡേ തന്നെ ഇത് ചെയ്തു, എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക സൂക്ഷിക്കേണ്ടത് അപ്പം തന്നെ സ്റ്റാർട്ടിങ് തന്നെ ഇത് വരുമ്പോൾ തന്നെ സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ കുറേ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം ഫസ്റ്റിൽ തന്നെ മാക്സിമം അത് കൂടാതിരിക്കാൻ വേണ്ടി നോക്കും. കാരണം പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ ഇതൊന്നും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം അതങ്ങ് കൂടുതൽ ദോഷം പനി ഒക്കെ ആയിട്ടങ്ങ് വരും. അങ്ങനെയാണ്. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ആൻറ്റിബയോട്ടിക്സും മരുന്നും എല്ലാം കഴിച്ച് ഒരു പരുവാകും. അപ്പം മാക്സിമം ഞാൻ ഇങ്ങനെയുള്ള ഇപ്പം ഒരു കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്താ ജലദോഷവും ഇതൊക്കെ വരുമ്പോൾ ചെയ്യുന്ന മെത്തേഡ്സ് ഞാൻ പറയുവാണ്. ഓക്കെ, ഇപ്പം നമ്മൾ ശരിക്കും ഞാൻ വെബ്സൈറ്റിൽ ബ്ലോഗ് എഴുതാമെന്ന് വെച്ചു. പക്ഷേ അതിനും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് എനിക്ക് പറയാൻ നിങ്ങളുടെ അടുത്ത് പറ്റുന്ന എനിക്കൊന്ന് വീഡിയോ ചെയ്തിട്ടായിരിക്കും തോന്നുന്നു. അപ്പം അതാണ് ഞാൻ ചെയ്യുന്നത്. സോ ടിപ്സ് ടു പ്രിവെൻറ്റ് കോൾഡ് ആൻഡ് കഫാണ് നമ്മുടെ ടോപ്പിക്ക്. സോ ആദ്യം നമ്മുടെ എല്ലാവർക്കും അറിയുന്ന, എനിക്കറിയില്ല കുറേ പേര് ഇത് ഈ മറ്റേ ആവി പിടിക്കുന്ന ക്യാപ്സ്യൂൾ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പം ഇത് ഞാൻ ചെയ്യുന്ന ഒരെണ്ണം ഇതാണ്. അതിൽ എന്താ പറയുക, ക്യാപ്സ്യൂൾ ഞാൻ കാണിച്ചു തരാം. ഇത് ജെൻവോൾ ഇൻഹലൻ ക്യാപ്സ്യൂള് അറിയാമല്ലോ നിങ്ങൾക്ക്. ഈ ഒരു പച്ച ക്യാപ്സ്യൂൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ആവി പിടിക്കുന്ന ക്യാപ്സ്യൂൾ, പച്ച ക്യാപ്സ്യൂൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആവി പിടിക്കും. ഇത് കുറച്ച് നാളായി എനിക്കൊന്ന് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് ഭയങ്കര നല്ലതാണ്. ഇത് ഭയങ്കര നല്ലതെന്ന് വെച്ചാൽ ഭയങ്കര നല്ലതാണ്. ഭയങ്കര നല്ലൊരു സാധനമാണ് ഇത്. കേവോൾ എന്നൊക്കെ പറയും. കേവോൾ ആണോ എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ പേര് ജെൻവോൾ. ഇത് മെഡിക്കൽ ഷോപ്സിലെല്ലാം അവൈലബിൾ ആണ്. ഇത് നമുക്കിത് സ്റ്റാർട്ടിങ് പോലെ ഉണ്ട്, അല്ലെങ്കിൽ നന്നായിട്ടൊരു ഇത് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാപ്സ്യൂള് വെച്ചിട്ട് ആവി പിടിക്കാം. ചിലവർ ആവി പിടിക്കുന്നത് എനിക്ക് തോന്നുന്നു മറ്റേ ഇൻഹേലർ ഒരു മെഷീൻ യൂസ് ചെയ്തിട്ട് പിടിക്കും. പിന്നെ ഞാൻ പിടിക്കുന്നത് അതിലെനിക്ക് അത്ര സ്ട്രോങ് ആയിട്ട് ആവി വരുന്നില്ല. അപ്പം ഞാൻ പിടിക്കുന്നത് നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ട് ഉള്ള പാത്രം തിളയ്ക്കുമ്പം ആ ടൈമിൽ ഈ ഒരു ക്യാപ്സ്യൂൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ലിക്വിഡ് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കഴിയാൻ പെട്ടെന്ന് തിളച്ച് അടപ്പ് മാറ്റിക്കാൻ നല്ല ആവി. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു 1 മിനിറ്റ് വരെ നിൽക്കും. ആ ടൈം തന്നെ പിടിച്ചോണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ലെല്ലാം പോയി പിന്നെ കിട്ടില്ല. അല്ലെങ്കിൽ സ്റ്റൗവിൽ പിടിക്കുമ്പോൾ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം. അപ്പം എനിക്കത് എപ്പോഴും പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റൗവിൽ നിന്ന് എടുത്ത് തിളച്ച് കഴിയുമ്പോൾ മാറ്റിയിട്ട് ആ പാത്രത്തിലോട്ട് ഈ ഒരു ക്യാപ്സ്യൂൾ മതി. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കിട്ടും നല്ല നന്നായിട്ട് ആവി പിടിക്കണം. സ്മെല്ല് നമ്മുടെ എന്താ പറയുക ഭയങ്കര സ്ട്രോങ് ആണ്. സ്മെൽ ഭയങ്കര മൂക്കിൻ്റെ അകത്ത്. അപ്പോൾ ആ ഒരു സമയം തന്നെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ മൂക്കിൻ്റെ അകത്ത് ത്രോട്ടല്ലോ, ഇത് ജലദോഷമായാലും ശരി തൊണ്ടവേദനയായാലും ശരി എല്ലാം ഇത് ചെയ്യേണ്ടത് സ്റ്റാർട്ടിങ് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ഒരു 3-4 ദിവസം ജലദോഷം വന്ന് 5-ാമത്തെ ദിവസം നോക്കിയാൽ ചിലപ്പം കുറയാൻ ഭയങ്കര ചാൻസ് കുറവാണ്. കാരണം അതങ്ങ് കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ കുറേ വെയിറ്റ് ചെയ്ത് ഇപ്പം ചുമയൊക്കെ എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഒരു ദിവസം കുഴപ്പമില്ല, 2, 3, 4 എന്നൊക്കെ പറഞ്ഞ് അത് പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴേ അത് മാറും. പക്ഷെ കണ്ടിന്യൂസ്ലി ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഇതല്ല പല ടിപ്സ് ഉണ്ട്. അപ്പം ഇതിലൊരെണ്ണം അപ്പം ഞാൻ ചിലപ്പോൾ ഇത് ചെയ്യും. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്
ഫോർ സ്റ്റഫി നോസ് ആൻഡ് കോൾഡിൽ തന്നെ ഇതിൽ തന്നെ ഞാൻ ഇൻസ്ട്രക്ഷൻ വായിച്ചിട്ട് വേറൊരു കാര്യം ഇതിൽ ഈ ഒരു ക്യാപ്സ്യൂളിൽ ഡ്രോപ്സ് വെച്ച് ചെയ്യുന്നത് വെച്ചാൽ അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതിൽ ആവി പിടിക്കാൻ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. വേറൊരു മെത്തേഡാണ് നമുക്ക് പുറത്ത് പോകുമ്പം ജോലി ചെയ്യുമ്പോഴും പുറത്ത് പോകുമ്പോഴും ഈ ഒരു സ്മെൽ ഇതിൻ്റെ അലർജിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് പുറത്ത് പോകും. അപ്പം ആ ഒരു അസ്വസ്ഥത മൂക്കിൽ ഭയങ്കരമായിട്ട് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ കർച്ചീഫിലോ നമ്മൾ ഇതിൻ്റെ ഡ്രോപ്പ് ഒഴിച്ച് വെച്ചിട്ട് അത് നമ്മൾ കയ്യിൽ വെച്ച് നല്ല മണത്തോണ്ടിരുന്നാൽ മതി. ആ സ്മെല്ല് ആ ടിഷ്യൂവിൽ കാണും. ഞാൻ ടിഷ്യൂവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്മെല്ലിങ്ങനെ നമ്മുടെ സ്മെല്ല് മണത്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ഇറിറ്റേഷനും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇത് ഭയങ്കര യൂസായൊരു കാര്യമാണ് ഈ ക്യാപ്സ്യൂള്. ഓക്കെ, ഇതെല്ലാം മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്. സോ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പ്. ഓക്കെ, അപ്പോൾ അത് ഞാൻ പറഞ്ഞു. ജെൻവോൾ കെവോൾ ഇൻഹേലിംഗ് ക്യാപ്സ്യൂൾ. സോ ഇൻഹെയിൽ ചെയ്യുന്നു. പിന്നെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ എല്ലാവരും ചെയ്യുന്നതാണ് നമ്മൾ ഉപ്പ് വെള്ളം, ഭയങ്കര ചൂടുവെള്ളമല്ല, ചെറിയൊരു ചൂടുവെള്ളത്തിൽ സാധാരണ ഉപ്പിട്ടിട്ട് ഗാർഗിൾ കൊള്ളുന്നത്. അപ്പം അത് നമ്മളെല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ഉപ്പിട്ട് അല്ലെങ്കിൽ കല്ലുപ്പിടാം. സോ അത് ഇടയ്ക്ക് ചെയ്യുക. പിന്നെ ത്രോട്ടിൻ്റെ ഇതിന് വേണ്ടിയിട്ട് അത് നല്ലതാണ്. വായ്ക്കും എല്ലാം നല്ലതാണ് ഉപ്പ് ഗാർഗിൾ കൊള്ളുന്നത്. അത് ഇപ്പം നമ്മുടെ അസുഖം അനുസരിച്ച് ആദ്യമേ നന്നായി സ്റ്റാർട്ട് ചെയ്യുമ്പം ഇതെല്ലാം ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് മാറും. ലേറ്റ് ആവും തോറും അത് കൂടി വരും. അപ്പം ഗാർഗിൾ വിത്ത് സോൾട്ട് വാട്ടർ എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. പിന്നെ പറയുന്നതാണ് പിന്നെ ഞാൻ ഇവിടെ കോട്ടയം വന്നതിന് ശേഷമാണ് തുളസി, പനിക്കൂർക്ക, ഉപ്പ്, ഈ ഒരു 3 കോമ്പിനേഷൻ. ഇവിടെ തുളസിയും പനിക്കൂർക്കയും ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആ ഒരു മെത്തേഡ് ഞാൻ ചെയ്യാൻ തുടങ്ങി. തുളസിയും പനിക്കൂർക്ക അറിയാമല്ലോ, പനിക്കൂർക്കയും തുളസിയും ഉപ്പും ഇട്ടിട്ട് ആവി പിടിക്കുക. അത് വേറൊരു മെത്തേഡ്, ആവി പിടിക്കുന്നത്. അത് ചില സമയത്ത് ഞാൻ അത് ചെയ്യും. അതിൻ്റെ ഗുണങ്ങളുണ്ടല്ലോ. പിന്നെ അതേ ആവി നന്നായി പിടിക്കുക. അപ്പം അത് ഈ പറഞ്ഞ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായി ബോയിലായിട്ട് ആ ആവിയാണ് പിടിക്കുന്നത്. ആവി പിടിക്കുമ്പോൾ കണ്ണിലോട്ട് ഭയങ്കരമായിട്ട് ഏൽക്കാതെ നോക്കുക. കണ്ണൊന്നെങ്കിൽ നമ്മൾ കൈവച്ച് പിടിച്ച് കണ്ണ് ഇങ്ങനെ മറച്ചിട്ട് കണ്ണിലോട്ട് ഭയങ്കര സ്ട്രോങ് ചൂട് വരാതിരിക്കാൻ ഞാൻ അങ്ങനെ ചെയ്യും. കണ്ണ് മറച്ച് വെച്ചിട്ട് പിന്നെ ബാക്കി ഭാഗത്തോട്ടും ഈ നെറ്റിയിലൊക്കെ കഫമൊക്കെ, നെറ്റി, തൊണ്ട, അങ്ങനെ മൂക്കിൻ്റെ ഭാഗം ഇവിടെ എല്ലാം നന്നായിട്ട് ആവി പിടിക്കും. കണ്ണിൻ്റെ പോർഷൻ മറച്ചാലും അല്ലെങ്കിൽ ക്ലോത്ത് വെച്ചിട്ട് എന്തെങ്കിലും മറിച്ചിട്ട് നിങ്ങൾ പിടിക്കുക. അപ്പം കാരണം ഗ്യാസിൽ ചൂട് ഭയങ്കര കൂടുതലായിട്ട് ആവി ഭയങ്കരമായിട്ട് വരും. ഞാൻ മറ്റേതിൽ ചെയ്യാറില്ല, അപ്പോൾ ഇതിലാണ് ചെയ്യുന്നത്. പിന്നെ സൂക്ഷിച്ച് ചെയ്യുക, സ്റ്റൗ ആയതുകൊണ്ട്. പിന്നെ എന്താ വെച്ചാൽ അതേ തിളച്ച ആ വെള്ളം തന്നെ ഞാൻ കുളിക്കുമ്പോൾ ഞാൻ മിക്കവാറും ഇപ്പം ഇവിടെ കോട്ടയം വന്ന ശേഷം ഈ ഒരു കോമ്പിനേഷൻ തുളസി, പനിക്കൂർക്ക, ഉപ്പ് ഇതിട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. രാത്രി ആകുമ്പോഴും വൈകിട്ടും ഒക്കെ തണുപ്പാണ് രാത്രി, ഓൾമോസ്റ്റ് എല്ലാ ഡേയ്സും. പക്ഷെ ഉച്ചയ്ക്കും രാവിലെ എല്ലാം ഉച്ചയ്ക്ക് ചൂടായിരിക്കും. അപ്പം വൈകിട്ടാണ് കുളിക്കുന്നത് എങ്കിൽ ഈ സംഭവങ്ങൾ ഇപ്പം എന്താ പറയുക, എല്ലാ ദിവസവും ഇല്ല, വല്ലപ്പോഴും ഒക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അസ്വസ്ഥത തോന്നുമെങ്കിൽ ഈ തുളസി, പനിക്കൂർക്കയും തിളപ്പിക്കുന്ന അന്ന് തന്നെ ആ വെള്ളം ചൂടാക്കുന്ന വെള്ളത്തിൽ തന്നെ നമ്മൾ ബയോഗ്യാസിലിട്ടായിരിക്കും ചൂടാക്കുന്നത്. വെള്ളത്തിലിട്ട് ആ വെള്ളം നമ്മൾ കുളിക്കാൻ നേരത്തെ ഇലയെല്ലാം മാറ്റിയിട്ട് കുളിക്കും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ ഉപ്പിന് പകരം കല്ലുപ്പിടാം കേട്ടോ. കല്ലുപ്പുണ്ടെങ്കിൽ അതും ഇടാം. പിന്നെ ഈ പറഞ്ഞ തുളസി, പനിക്കൂർക്ക, ഉപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ്, ഈ ഒരു കോമ്പിനേഷനിൽ നമുക്ക് ഗാർഗിളും ചെയ്യാം. ആ 3 കോമ്പിനേഷനിലാണ് ഞാൻ ഗാർഗിളും ചെയ്യാറുണ്ട്. അതും ഈ പറഞ്ഞ പോലെ മിക്കവാറും ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യും.
അല്ല ഇപ്പോൾ കുറേ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഉച്ചയ്ക്കും 3 നേരമായിട്ട് ചെയ്യാറുണ്ട്. അതാണ് എന്താ വേറൊരു മെത്തേഡ്. ഓക്കെ ഓക്കെ ഇനി അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ചിലവർ കാപ്പിയിൽ എന്താ തുളസി ഇട്ട് അല്ലെങ്കിൽ എന്താ ചുക്ക് കാപ്പി, ചുക്ക് ഇഞ്ചി ഒക്കെ ഇട്ട് കുടിക്കും. ഞാൻ കാപ്പി എനിക്ക് പണ്ട് ഒത്തിരി കുടിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് ആസിഡിറ്റി, ഗ്യാസ് പോലെയൊക്കെ ചിലപ്പം അതിൽ കണ്ടൻറ്റ് എനിക്ക് പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ടീ യൂസ് ചെയ്യുന്നത്. രാവിലെ കട്ടൻ ചായ കുടിക്കും. അപ്പം ഇങ്ങനെയുള്ള കോൾഡ് അല്ലെങ്കിൽ കഫ് ടൈം ഞാൻ ചില സമയങ്ങളിൽ ചെയ്യുന്ന വേറെ ഒരെണ്ണമാണ് തുളസി. ചിലപ്പോൾ തുളസി മാത്രം അല്ലെങ്കിൽ പനിക്കൂർക്കയും കുറച്ച്, കുറേ ഒന്നുമല്ല കേട്ടോ, നമുക്കൊരു ഗ്ലാസ്സിലുള്ള കുറച്ച് ഒരു ഇലയും തുളസി കുറച്ച് ഒരു ഇല അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഒരു ചെറിയ പീസ് ഇട്ടിട്ട് കട്ടൻ ചായയായിട്ട് കുടിക്കും. അത് വേറൊരെണ്ണമാണ്. പിന്നെ കട്ടൻ ചായ കുടിക്കും. പിന്നെ കുളിക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു തുളസി, പനിക്കൂർക്കയും സോൾട്ട്, കല്ലുപ്പ് ഇട്ട് കുളിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഇനി വേറെ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന വിക്സ് നമ്മൾ അറിയാമല്ലോ. വിക്സിന് പക്ഷേ എന്താ പറയുക, നമ്മൾ വിക്സിനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ള ഈ ആവി പിടിക്കുന്ന ക്യാപ്സ്യൂൾ, ഇത് ശരിക്കും ഭയങ്കര ഗുണമാണ് കേട്ടോ. ഇത് ശരിക്കും എല്ലാവരുടെ കയ്യിൽ ഇരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഉപ്പ് വെച്ച് ആവി പിടിക്കുന്നതും ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഈ തുളസി, പനിക്കൂർക്ക എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല. ഉപ്പ് പിടിക്കുക ഓക്കെ, പക്ഷേ ഇത് ഭയങ്കര കാണാൻ. നമ്മൾ പുറത്ത് പോകുമ്പം ഇതിൻ്റെ ക്യാപ്സ്യൂള് ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മൾ ടിഷ്യൂവിൽ വെക്കുമ്പോൾ ശരിക്കും ഭയങ്കര ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വിക്സ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ മിക്കവാറും ഇതിന് വെച്ച് ഞാൻ ആകെ ചിലവരിത് ഇട്ടിട്ട് ആവി പിടിക്കും. പിന്നെ ഇത് അത്ര എങ്ങനെ എന്താ പറയുക, ബേൺ ആകത്തില്ലല്ലോ ചെയ്യുമ്പോൾ, നീറില്ലല്ലോ. അപ്പം ഞാനിത് മിക്കവാറും രാത്രി നമ്മുടെ കാലിൻ്റെ അടിയിൽ നമ്മുടെ നമ്മൾ മിക്കവാറും ഈ മസാജിങ്ങൊക്കെ നമ്മൾ കാല് ചെയ്യത്തില്ല, നമ്മൾ റിലാക്സ് ആവാനും നമുക്കത് കാല് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ആ ടൈമിൽ എന്തെങ്കിലും ചുമയോ കഫോ ജലദോഷമൊക്കെ ഉള്ള ദിവസം ഇവിടെ തണുപ്പാണ്. അപ്പം രാത്രി തണുപ്പാണ്. ഫാൻ മിക്കവാറും ഓഫ് ചെയ്തിട്ട് തന്നെയായിരിക്കും കിടക്കുന്നത് രാത്രിയിൽ. അപ്പോൾ ചില സമയം മൂക്കടപ്പും ഞാൻ പറഞ്ഞില്ലേ, മൂക്കിന് ഇതുള്ളത് കൊണ്ട് പെട്ടെന്ന് മൂക്കടയും ഈ വളവും ഒക്കെ ഉള്ള ആളാണ്. അപ്പം പണ്ട് ഭയങ്കര അലർജിക്കായിരുന്നു. ഇപ്പോൾ പക്ഷെ കുറഞ്ഞു, ഒത്തിരി മാറ്റമുണ്ട്. അങ്ങനെ ഇടയ്ക്കൊക്കെ വല്ലതും അങ്ങനെ തുമ്മൽ വരും. കാരണം ഡസ്റ്റും എന്താ പറയുക, പ്ലാസ്റ്റിക് ബേൺ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മണം, ചില സ്മെല്ല് എനിക്ക് പിടിക്കത്തില്ല. പക്ഷെ എനിക്കിപ്പം കൂടുതലും ചുമയായിട്ടായിരിക്കും സ്റ്റാർട്ടിങ് വരുന്നത്. ഈ പൊടിയൊക്കെ വരുമ്പം തുമ്മലൊക്കെ വരും, പക്ഷെ അത് കൂടത്തില്ല. അപ്പം നമ്മൾ വിക്സ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കിടക്കുന്നതിന് മുമ്പ് ഞാനിത് കാലിൻ്റെ ഫുട്ട് മസാജ് ചെയ്ത് കൊടുക്കും. 2 കാലിൽ നമ്മൾ മസാജ് ചെയ്ത്, പിന്നെ എന്താ കിടക്കുന്ന സാധാരണ നമ്മളെങ്ങനെ ത്രോട്ടിൽ അപ്ലൈ ചെയ്യും. ഈ ഭാഗത്ത് ത്രോട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്യും, ഇവിടെ. പിന്നെ തലവേദനയ്ക്കും എല്ലാം നമ്മൾ യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ഇവിടെ പിന്നെ ഇവിടെയൊക്കെ നമ്മൾ പരട്ടി കിടക്കും. അതാണ് വിക്സ് വെച്ച് ഞാൻ ചെയ്യുന്ന ആകെ അത് മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ വരുന്നതാണ് തേൻ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയൊരു നല്ലൊരു ടോണിക് എന്ന് വേണമെങ്കിൽ പറയാം തേൻ. തൊണ്ടവേദനയ്ക്കും ഒരു സ്റ്റാർട്ടിങ് തന്നെ വേറെ രീതി നമുക്ക് ചെയ്യാൻ പറ്റും. തേനുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു സ്പൂൺ തേൻ രാത്രി കിടക്കുമ്പോൾ കഴിക്കുക. അല്ലെങ്കിൽ എപ്പോഴാണോ രാവിലെയോ എപ്പോൾ വേണമെങ്കിലും അത് കഴിക്കാം. അത് ഭയങ്കരമായിട്ട് കൂടുതലുണ്ടെങ്കിൽ 3 നേരമായിട്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പം തേനുള്ളവർക്ക് തേൻ കഴിച്ചാൽ തൊണ്ടയ്ക്ക് നല്ല ഒരിതാണ്. തേൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. തേൻ സാധാരണ മെഡിക്കൽ കോളേജല്ല
മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണല്ലോ. അപ്പം മെഡിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ സാധാരണ ഡാബറിൻ്റെ തേൻ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം അത് ഞാൻ കഴിക്കും. കാരണം ഈ കഫ് സിറപ്പെല്ലാം ഭയങ്കരമായിട്ട് കഴിച്ച് നമുക്ക് സെഡേഷനും, എനിക്ക് സെഡേഷൻ ഭയങ്കരമായിട്ട് തൂങ്ങി, നമ്മളിപ്പോൾ ഓരോ ജോലിക്ക് പോകുമ്പോഴും ഓഫീസിൽ പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എങ്ങനെയൊക്കെ ഇതിന് സ്റ്റാർട്ടിങ് തന്നെ മാറ്റുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതാണ് സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ മാറ്റണം, അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഞാൻ ഹണി കൊണ്ട് തീർന്നു പോയി. അപ്പോൾ പുതിയൊരു ഹണി മേടിച്ചായിരുന്നു, പക്ഷേ ഞാൻ ഇപ്പോൾ കയ്യിൽ ഇവിടെ കൊണ്ടുവച്ചില്ല കേട്ടോ. അപ്പം ഡാബറിൻ്റെ ഹണിയാണ്. പിന്നെ ഓക്കെ, ഇനിയുള്ള ഒരു മരുന്ന് അല്ലെങ്കിൽ ആയുർവേദ രീതിയിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൻമെൻറ്റാണ്. അത് ശാന്തിഗിരിയുടെ ഓയിൻമെൻറ്റാണ്. ഓക്കെ, അപ്പോൾ ശാന്തിഗിരിയുടെ അത് ജോയിൻറ്റ് പെയിൻ, ഹെഡേക്ക്, കോൾഡിനും എല്ലാം നമുക്ക് യൂസ് ചെയ്യും. ഇത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് നാളായിട്ട്, എനിക്കൊന്ന് മോർ ദാൻ 5-6 ഇയേഴ്സായിട്ട് ഞാൻ ശാന്തിഗിരിയിൽ ട്രീറ്റ്മെൻറ്റ് ഞാൻ പോയിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതൽ എനിക്ക് ആയുർവേദമായിട്ട് കുറച്ച് എന്താ പറയുക അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ മിക്കവാറും ആയുർവേദത്തിൻ്റെ കുറച്ച് മാക്സിമം ആദ്യം ചെയ്ത് നോക്കുമല്ല, എന്നിട്ടേ അലോപ്പതിയിലോട്ട് പോവുള്ളൂ. അങ്ങനെയാണ്. കാരണം ആദ്യം കുറേ മെഡിസിൻസും ഈ പണ്ട് നമ്മൾ ചെറുപ്പത്തിലേക്ക് ഈ അസുഖം വരുമ്പോൾ കഴിച്ചേ എനിക്ക് പിന്നെ അതിനോടുള്ള ഒരിത് കുറഞ്ഞു. അപ്പം എന്താ പറയുക, മാക്സിമം ഞാൻ ഇങ്ങനെയുള്ളത് ചെയ്തിട്ടേ അലോപ്പതി മെഡിസിൻസ് പോകത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഇപ്പം അപ്പോൾ നമ്മുടെ ശാന്തിഗിരിയുടെ ഓയിൻമെൻറ്റ് അവിടെ മാത്രമേ ഇതുള്ളൂ. ഇത് അതുപോലെ മെഡിക്കൽ ഷോപ്പ് എനിക്കൊന്ന് കോട്ടയത്തിവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു സ്ഥലത്തുണ്ട്. മിക്കവാറും ശാന്തിഗിരിയുടെ ക്ലിനിക്സിൽ അവരുടെ തന്നെ ഉണ്ടല്ലോ. അപ്പം ട്രിവാൻഡ്രത്താണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ഈ ശാന്തിഗിരിയുടെ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട് ട്രിവാൻഡ്രത്താണ്. അപ്പം അവിടെയുള്ള എല്ലാ ശാന്തിഗിരി ഷോപ്സിലും ഈ ഓയിൻമെൻറ്റ് കിട്ടും. പിന്നെ അവരുടെ സൈറ്റുണ്ട്, ഞാൻ ഈയിടെ കണ്ട്, ആ സൈറ്റിൽ കയറിയാലും ഇത് കിട്ടും. അപ്പോൾ ഇതും ബെസ്റ്റാണ്, പ്രത്യേകിച്ച് തലവേദനയ്ക്ക്. ഇപ്പം ഹൃദയരഞ്ജിനി എന്നാണ് ഈ ഓയിൻമെൻറ്റിൻ്റെ പേര്. പെയിൻ റിലീവർ ഓയിൻമെൻറ്റാണ്. പക്ഷേ ഞാനിത് കോൾഡ് വന്നാലും, കോൾഡ് കഫ് വരുമ്പോഴും ഇത് ചിലപ്പം യൂസ് ചെയ്യും. പലതും മാറ്റി മാറ്റി ചെയ്യും, എന്താണോ കുറയുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെയും ചെയ്യും. ഇത് എല്ലാവരുടെ കയ്യിൽ ഉണ്ടാവില്ല, ചിലവർ ശാന്തിഗിരി യൂസ് ചെയ്യത്തില്ല അങ്ങനെ. പക്ഷേ എൻ്റെ കയ്യിലുണ്ട്, കാരണം ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ ചില മെഡിസിൻസ് ഇഷ്ടമാണ്. അപ്പം ചില പ്രോഡക്റ്റ്സ് അവരുടെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കറിയാം ആ ഒരു ഇത് അങ്ങനെ. അപ്പോൾ ഇപ്പോഴും എനിക്കൊന്ന് 6 ഇയേഴ്സ് അല്ല, എനിക്കൊന്ന് 6-7-8 ഇയേഴ്സായിട്ട് ഞാൻ ഈ ഓയിൻമെൻറ്റ് എൻ്റെ കയ്യിൽ കാണും. ഇത് ഭയങ്കരമായിട്ട്, ഇതിപ്പം കുറച്ചല്ലേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ, എല്ലാം വാരി വലിച്ച് എപ്പോഴും എല്ലാ ദിവസവും യൂസ് ചെയ്തില്ല. ഇത് ആവശ്യം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യും. ഇതൊക്കെ 1 വർഷമായി തോന്നുന്നു, 1-2 വർഷമായിട്ട് തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ കാരണം നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ടിപ്സ് നമ്മൾ ചെയ്യുമ്പം മാത്രമേ ഇത് യൂസ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഇത് ഭയങ്കര ഗുണമാണ്, ഇവരുടെ ആയുർവേദമല്ലേ ഭയങ്കരമായിട്ട്. അപ്പോൾ അതാണ് ഈ ഓയിൻമെൻറ്റ്. ഓക്കെ, പിന്നെ ഒരു വേറൊരു കാര്യം, നമ്മൾ ബ്രഷ് രാവിലെയും രാത്രിയിലും ബ്രഷ് ചെയ്യുക. കാരണം ബാക്ടീരിയയും ആ ഒരു ഇതെല്ലാം വായിക്കകത്തൊന്ന് പോകാൻ രാത്രിയിലും കൂടെ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യം. കാരണം ഞാൻ ബ്രഷ് ചെയ്യാൻ ഭയങ്കര മടിയാണ് രാത്രിയിൽ. പക്ഷെ നമ്മുടെ വായിക്കകത്ത് നമുക്ക് ഡിസീസസ് വരും, വായ്പുണ്ണ് അങ്ങനെയൊക്കെ വരും ഇല്ലേ. അപ്പോൾ അത് മാറണമെങ്കിലും ഇത് ചെയ്തേ പറ്റൂ. രാത്രി കിടക്കുന്നത് മാക്സിമം ചെയ്തേ പറ്റൂ. പല്ലിനും നല്ലതാണ്, നമ്മുടെ ബോഡിക്കും എല്ലാം നല്ലതാണ് ഈ രാത്രി പല്ല് തേക്കുന്നത്. രാവിലെ തേക്കുന്നേക്കാളും ഇമ്പോർട്ടൻ്റ് രാത്രിയിലാണ് ശരിക്കും പറഞ്ഞത്. അപ്പം അത് വരണം. ഓക്കെ, സോ പിന്നെ നമ്മളെല്ലാവരും കുറേ പേര് വീട്ടിൽ ചെയ്യുന്ന കാര്യം തന്നെയാണ് വെള്ളത്തിൽ ഇഞ്ചി തിളപ്പിച്ചിട്ട്
ചിലവർ ഡ്രൈ ജിഞ്ചറോ അല്ലെങ്കിൽ ഫ്രഷ് നമ്മൾ മേടിക്കുന്ന ജിഞ്ചറോ ഇട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുക. ജിഞ്ചറും വാട്ടറും പഞ്ചസാരയും ഇട്ടിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നാരങ്ങ കൂട്ടുകയാണെങ്കിൽ നാരങ്ങ വെള്ളവും ഇഞ്ചി ചതച്ചതും വെള്ളവും പഞ്ചസാരയും, അല്ലെങ്കിൽ പഞ്ചസാരയ്ക്കൊരു ഹണി ചേർക്കാം. ഇങ്ങനെയും കുടിക്കാം. അങ്ങനെയും ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും മിക്കവാറും ചെയ്യുന്ന ടൈപ്പാണ്. അല്ലെങ്കിൽ ജിഞ്ചർ ലൈം ജ്യൂസ്, അത് നല്ലതാണ് കേട്ടോ. ലൈം ഭയങ്കര വിറ്റാമിൻ സി ആണ്. സോ അതൊരു ടിപ്പ്. പിന്നെ ഉള്ളത് നമ്മൾ ഒണിയൻ വാട്ടർ. സോ അതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്യാറുണ്ട്. കാരണം ഇപ്പം ചെറിയ ഉള്ളി, അല്ലെങ്കിൽ മെയിൻലി ചെറിയ ഉള്ളിയാണെന്ന് തോന്നുന്നു ഇമ്പോർട്ടൻ്റ്. ചെറിയ ഉള്ളി അല്ലെങ്കിൽ നമ്മൾ സവോള എടുത്തിട്ട് അരിഞ്ഞിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഒന്നും ഇടണ്ട, ഉപ്പോ പഞ്ചസാര ഒന്നും ഇടണ്ട, ആ വെള്ളം കുടിക്കുക, ഉള്ളി കഴിക്കുക. ഉള്ളിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഞാൻ വായിച്ചതാണോ കണ്ടിട്ടുണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ്സിലും എല്ലാം. അപ്പോൾ അങ്ങനെ ഞാനത് ചെയ്യുമ്പോൾ അതിനും ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അതിൻ്റെ ഒണിയൻ്റെ ആ ഒരിത് ഇങ്ങനെയുള്ള കഫൊക്കെ പോകാൻ നല്ലതാണ് കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ. അപ്പം അത് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെറുതെ അത് കുടിക്കുക. അല്ലെങ്കിൽ ചെറിയ ഉള്ളി കിട്ടിയില്ലെങ്കിൽ വലിയ സവോള കുടിക്കുക. അപ്പോൾ അത് ഒരു മെത്തേഡാണ്. പിന്നെന്താ, ഒന്നുമില്ലെങ്കിൽ ചൂടുവെള്ളം കുടിക്കുക. ഇതൊന്നും നമ്മുടെ കയ്യിലില്ല എങ്കിൽ ചൂടുവെള്ളം കുടിക്കുക. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റാർട്ടിങ് തന്നെ ചൂടുവെള്ളം കുടിക്കുക. തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. ചൂടുവെള്ളം കണ്ടിന്യൂസ് ഒരു ഫ്ലാസ്ക് നിങ്ങളുടെ കയ്യിൽ ചൂടാക്കി ഒരു ഫ്ലാസ്ക് നല്ല ചൂട് നിൽക്കുന്ന ഫ്ലാസ്കിൽ ആദ്യം നല്ല തിളച്ച വെള്ളം വെക്കുക. കുറച്ച് തണുത്ത മിക്സ് ചെയ്തിട്ട്, തണുത്ത മീൻസ് ഭയങ്കര തണുപ്പല്ല, നോർമൽ തണുപ്പ് മിക്സ് ചെയ്ത് കുറച്ച് സിപ്പ് ചെയ്ത് നിങ്ങൾ വെള്ളം കുടിക്കുമ്പം ചൂട് തന്നെ കുടിക്കുക. അപ്പോൾ ആ കഫ് പോവും. അങ്ങനെ മറ്റേതൊന്നും ഇല്ലെങ്കിൽ ഓക്കെ. പിന്നെ എങ്ങനെയൊക്കെ എനിക്ക് ഈ ജലദോഷമല്ല തുമ്മലും ചുമയൊക്കെ ആയിട്ട് വരുന്നേ എന്നുള്ള റീസൺസ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊക്കെയാണ്. അപ്പം ഒന്നാമത്തെ കാര്യം ഫാൻ ഡയറക്റ്റായിട്ട് നമ്മൾ ഫാനിൻ്റെ നേരെ ഇരിക്കുക. ഡയറക്റ്റ് ഫാൻ കുറേ നേരം, ഇപ്പം ഞാൻ ഫാനിൻ്റെ മേലെ ആണ് കിടക്കും, പ്രത്യേകിച്ച് രാത്രി ഉറങ്ങുമ്പം. അല്ലാതെ അത്രയും വരില്ല. പക്ഷെ ഡയറക്റ്റായിട്ട് ഫാനിൻ്റെ അടി ഇരിക്കുമ്പോൾ നമുക്ക് തണുപ്പ് തലയിൽ. അപ്പം മാക്സിമം അങ്ങനെ ഡയറക്റ്റ് ഫാനിൻ്റെ അടിയിൽ സ്പീഡ് കൂട്ടിലൊക്കെ വെക്കുമ്പോൾ അത് വരും. എനിക്കങ്ങനെ വരുന്നുണ്ട്. പിന്നെ അപ്പോൾ കുറച്ചിടുക. അപ്പോൾ ഇവിടെ ഞാൻ രാത്രി ഫാൻ ഓഫ് ചെയ്യും, കാരണം നല്ല തണുപ്പാണ്. ജനലൊക്കെ നല്ല നെറ്റിട്ടുണ്ട്, അപ്പം തുറന്നിട്ടാൽ നല്ല തണുത്ത കാറ്റാണ്. അപ്പോഴും തണുപ്പോ. എനിക്ക് വേറെ മെത്തേഡ്, ഞാൻ 2 ബ്ലാങ്കറ്റൊക്കെ ഇട്ട് പൊളിച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെയാണ്. പിന്നെ കുളിക്കുമ്പം അതുപോലെ രാത്രിയിൽ കുളിക്കുമ്പോൾ തല തണുത്തത്, ചില സമയം ഞാൻ അറിയാതെ ഭയങ്കര തണുപ്പ് വെള്ളം വരും വൈകിട്ട്. അപ്പം അങ്ങനെ ഞാൻ കുളിച്ച് കഴിയുമ്പോൾ ചിലപ്പം എനിക്ക് പിറ്റേ ദിവസം ചെറുതായി തൊണ്ടവേദനയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യും, മൂക്കടപ്പ് അതൊക്കെ പോലെ തോന്നും. അപ്പോഴും എനിക്ക് ആ ഒരു റീസൺ വരുന്നുണ്ട്. അപ്പം തല മിക്കവാറും ചെറിയൊരു ഭയങ്കര കോൾഡ് വാട്ടറിൽ കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് അസുഖം വരും. അതുകൊണ്ട് ദേഹം നമ്മൾ ചെറിയ ചൂടിലും, ഇങ്ങനെ ഭയങ്കര പച്ചവെള്ളമല്ല, ചെറിയായിട്ട് ചൂടിൽ. പക്ഷെ ചൂടുകാലത്ത് നമ്മൾ എന്തായാലും തണുത്ത വെള്ളത്തിൽ തന്നെ ഫുൾ കുളിക്കും. തല അതുപോലെ തണുത്ത വെള്ളം, ചെറുതായിട്ട് തണുപ്പ്, അങ്ങനെയായിരിക്കും കുളിക്കുന്നത്. പിന്നെ തോർത്ത്, ഞാൻ ഒറ്റ തോർത്ത് തല തോർത്ത് ശരിയാവില്ല. അപ്പം 2 തോർത്ത് ആണ് വേറെ എക്സ്ട്രാ നമ്മൾ തല തോർത്തും. വേറെ മുടിയൊക്കെ ഒത്തിരി ഉള്ളവർക്കൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ നന്നായി തോർത്തുക. താരനുണ്ടെങ്കിൽ വരും എനിക്ക്. താരൻ്റെ പൊടിയൊക്കെ ഇങ്ങോട്ട് വന്ന് കണ്ണിലോട്ട്, ചിലപ്പോൾ കണ്ണിന് തന്നെ ആ താരൻ വരുമ്പോൾ അലർജിക്ക് വരും. കണ്ണിലോട്ട് പൊടി, ഈ ഐബ്രോയിലൊക്കെ താരൻ വരും. പിന്നെ അത് ഫുൾ ഇങ്ങോട്ട് വരും. അതും താരൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടി വരും ചിലപ്പം. പിന്നെ ഡസ്റ്റ്, വീട്ടിലെ പൊടി,
ഓൾമോസ്റ്റ് എല്ലാവർക്കും വരുന്നതാണ്. പൊടിയും ഡസ്റ്റ്, പിന്നെ എനിക്ക് ബേൺ ചെയ്യുമ്പം മണം പെട്ടെന്ന് സ്മെല്ല്, പ്ലാസ്റ്റിക്കും ഒക്കെ അലർജിക്കാണ് ചില സ്മെല്ലൊക്കെ. അപ്പോൾ അങ്ങനെ എനിക്ക് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പിന്നെ എല്ലാം അവോയ്ഡ് ചെയ്യണമെങ്കിൽ മാസ്ക് ഇട്ട് തന്നെ ഞാൻ മിക്കവാറും മാസ്ക് ഇട്ടായിരിക്കും എല്ലാം. ഈ ഭയങ്കര പൊടിയൊക്കെ ഉള്ള ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടേബിളൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ഞാൻ മാസ്ക് ഇടും. അതുപോലെ ഈ കത്തിക്കാൻ നേരത്തും ഞാൻ മാസ്ക് ഇട്ടിട്ട് അതിൻ്റെ സ്മെല്ല്, പുക എനിക്ക് അടിക്കാതിരിക്കാൻ മാസ്ക് ഇടും. ഇല്ലെങ്കിൽ മിക്കവാറും എനിക്ക് പണി കിട്ടും. അതാണ്. ഓക്കെ, പിന്നെ ഉള്ള ഒരു പോയിൻ്റ് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ ഇങ്ങനെ തൊണ്ടവേദന അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ മാക്സിമം ഇതുപോലെ സ്കാർഫ്, ത്രോട്ട് കവർ ചെയ്ത് സ്കാർഫ് അല്ലെങ്കിൽ മഫ്ലർ, ഇതെല്ലാം ഞാൻ ഇങ്ങനെ വരും, കാറ്റ് വരാതിരിക്കാൻ. അപ്പം നമ്മൾ ചൂടായിട്ട് അവിടെ ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെ അസുഖം വരുമ്പോൾ അതും കൂടെ കവർ ചെയ്ത് ഇരിക്കുമ്പോൾ പെട്ടെന്ന് അത് കുറയാൻ ചാൻസ് ഉണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, എനിക്കത് യൂസ്ഫുള്ളാണ്. പിന്നെ ലാസ്റ്റ് ഇപ്പം ഈയിടെ അമ്മ പുതിയൊരു പരീക്ഷണം അമ്മ ചെയ്ത ഒരു റെസിപ്പിയാണ്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇഞ്ചി, ഓക്കെ, നല്ല ഫ്രഷ് ഇഞ്ചി, പിന്നെ ഏലക്ക, കുരുമുളക്, ശർക്കര. ഇഞ്ചി, ഏലക്ക, കുരുമുളക്, ശർക്കര. ശർക്കരയ്ക്ക് ഞങ്ങൾ കയ്യിലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പഞ്ചസാര ഇതെല്ലാം ഇട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് കുടിച്ചു. അതിൻ്റെ ഇത് പിഷിഡ് പോലെ ഇരിക്കുന്ന നമ്മൾ അരിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് കുടിച്ചിട്ട് കഴിഞ്ഞ ദിവസം എനിക്ക് ട്രിവാൻഡ്രത്ത് ചെന്ന സമയത്ത് അത് കുടിച്ചായിരുന്നു. നല്ല സുഖം. അപ്പം ഒറ്റയടിക്ക് അത് നമ്മൾ അടിപൊളിയാണ്. അപ്പം ഇത്രയൊക്കെയാണ്, കുറേ ഞാൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടാണ് എപ്പോഴും എന്താ പറയുക, ഇങ്ങനെ കോൾഡ് അല്ലെങ്കിൽ കഫ് വരുമ്പോൾ മാറ്റുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഒരു കാര്യം വിട്ടുപോയി ഞാൻ, മറ്റേ റിലീഫ് കഫ് ആൻഡ് കോൾഡ് നാസൽ ഇൻഹേലറിൻ്റെ കാര്യം വിട്ടുപോയി. ഇത് വലിയ എപ്പോഴും ഉപയോഗിക്കേണ്ട കാര്യമില്ല, പക്ഷെ വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കാം. അതും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്താ പറയുക, ജസ്റ്റ് ടിപ്സായിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മാക്സിമം ഇത് നമ്മൾ എന്താ ചെയ്തു നോക്കുക. ഇത് നമ്മൾ ഏതാണ് നമുക്ക് പറ്റിയത്, അല്ലെങ്കിൽ ഏതാണ് നമുക്ക് അവൈലബിൾ എന്താണോ ആ സമയത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതിൽ തന്നെ കുറേ പുതിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യം, പുതിയതായിട്ട് നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളായിരിക്കാം ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ കേട്ട കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താ, എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെന്താണ്, അപ്പം ഞാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എഴുതി വെച്ചിട്ടാണ് പറഞ്ഞത്, കാരണം കുറേ ഉണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടെ പറയണം, ഇതില്ലെങ്കിൽ മറന്നു പോകും എന്തായാലും. അപ്പോൾ ഇതാണ് ഞാൻ കോൾഡ് ആൻഡ് കഫ് ടിപ്സ് എന്ന് പറഞ്ഞിട്ട് ചെയ്തു വെച്ച വീഡിയോ. അപ്പം ഞാനിത് ജസ്റ്റ് പറഞ്ഞു, പലതും നമുക്ക് ചെയ്ത് കാണിച്ച് തരണം എന്നുണ്ട് എനിക്ക്, ഓരോന്നും എങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന് പകരം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ, പേഴ്സണലി എന്നെ അറിയുന്നവർ മൊബൈൽ വാട്സാപ്പിലോ ഒക്കെ മെസ്സേജ് അയക്കുക എന്തെങ്കിലും ഡൗട്ട്. ഇങ്ങനെയാണ് ചെയ്തത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ക്ലിയറായി കാണുമെന്ന്. കുഞ്ഞു സിമ്പിളായ കാര്യങ്ങൾ. സോ അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. See you then. Bye.